ഹലോ, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു സാലിയാസ് വേൾഡ്. അപ്പൊ ആദ്യം തന്നെ നമ്മൾ ഇന്ന് സ്വാതന്ത്ര്യദിനല്ലേ, അപ്പോൾ അതിന്റെ ഒരു ആശംസ എല്ലാവർക്കും അറിയിക്കുകയാണ്. ഇന്ന് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് 75ാമത് സ്വാതന്ത്ര്യദിന ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മള്. അപ്പോൾ അതിന് എല്ലാവർക്കും സ്വാതന്ത്ര്യദിനാശംസകൾ. അപ്പോൾ ഇന്ന് നമുക്ക് നമ്മളെ കിൻഷിപ്പിൽ, അല്ലെങ്കിൽ നമ്മൾ സാധാരണ നമ്മളെല്ലാ ഇതിലും നമ്മളെ വ്ലോഗിലൊക്കെ വരുന്ന നമ്മളെ കിൻഷിപ്പിലാണ് നമ്മളെ സ്വാതന്ത്ര്യദിനത്തിന്റെ ഒരു ചെറിയ ആഘോഷം ഞാനിന്ന് പങ്കുവെക്കാൻ പോകുന്നത്. അവിടുത്തെ കുറച്ച് സന്തോഷങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ എല്ലാവരും സെറ്റിൽമെന്റൊക്കെ എടുക്കാന്നൊക്കെ പറഞ്ഞിരുന്നു. അവിടെ 1-2 ആൾക്കാരൊക്കെ എടുക്കാന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്ന് സെറ്റിൽമെന്റൊക്കെ എടുത്തതാ ഒരുക്കത്തിലാട്ടോ, നമ്മൾ പോവേണ്ട ഒരുക്കത്തിലാണ്. അപ്പോൾ ഇതാ മാറ്റിലൊക്കെ കഴിഞ്ഞു, നമ്മളിവിടെ എത്തിയിട്ടു. അപ്പോൾ എത്തി നോക്കിയപ്പോൾ എല്ലാവരും ഏകദേശം നമ്മൾ ടീംസൊക്കെ ഒരു ഇതെല്ലാവരും എത്തിയിരുന്നു കേട്ടോ. എത്തിയിട്ട് ഇതാ എല്ലാവരും ഫ്രണ്ടിൽ തന്നെ ഇരിക്കുകയാണ്. അതാ നമ്മളെ മൊത്തം ടീമുണ്ട്, നസീമും അതേപോലെ തന്നെ എല്ലാവരും ഉണ്ട് കേട്ടോ. നമ്മൾ ടീംസ് മൊത്തം അത്യാവശ്യം എല്ലാവരും വന്നിട്ടുണ്ട്, കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. സാജാത്ത, അതേപോലെ തന്നെ നമ്മളെ സൽമാത്ത, സമീറ, നമ്മളെ കുട്ടികളൊക്കെ അവിടെ എത്തിയിട്ടുണ്ട്. അവരൊക്കെ ഒരു ചെറിയ ഡ്രസ് കോഡിലായിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ സ്വാതന്ത്ര്യദിനല്ലേ, അപ്പോൾ അവര് ഓർഡർ ചെയ്തതാണ് ഈ മുണ്ട്. എല്ലാവരും അതേപോലെ തന്നെ കൊടിന്റെ കളറുള്ള മുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ നമ്മളെ സെക്യൂർ കഥ, അതേപോലെ തന്നെ ഇതൊക്കെ നമ്മളെ ഇവിടെ ഫിസിയോതെറാപ്പിയും അതേപോലെ ഓരോ തെറാപ്പീസും ഒക്കെ ചെയ്യുന്ന സിസ്റ്റേഴ്സും അതേപോലെ തന്നെ നഴ്സുമാരൊക്കെയാണ്. അപ്പോൾ നമ്മൾ കൊടി ഉയർത്തുകയാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മളിതാ കൊടി ഉയർത്തി കഴിഞ്ഞിട്ടോ. അതിനുശേഷം കൊടി നമ്മളവിടെ കെട്ടിയിട്ടിട്ടുണ്ട്. അതിനുശേഷം ഒരു സല്യൂട്ടും കൂടി കൊടുത്ത് നമ്മൾ ആദ്യം തന്നെ റെസ്പെക്റ്റ് ആണല്ലോ കൊടുക്കേണ്ടത്. നമ്മൾ സ്വാതന്ത്ര്യം കിട്ടിയിട്ട് നമുക്ക് ഇന്ന് കിട്ടുന്ന ഒരു ഫ്രീഡത്തിനെ നമ്മൾ ഒരിക്കലും മിസ്യൂസ് ചെയ്യാതെ ആ ഒരു ഇതിനെ നമുക്ക് അത്രയും റെസ്പെക്റ്റ് ചെയ്യേണ്ട ഒരു സംഭവമാണല്ലോ. അപ്പോൾ അതിനുശേഷം ഇതാ പ്രതിജ്ഞ ചെയ്യാണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആബിദ ടീച്ചറിനെ അതിന് വേണ്ടിയിട്ട് അവിടെ ഒരു സെറ്റാക്കി നിർത്തിയിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഇടയിൽ നമ്മൾ സാറ് കുറേ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതും വലിയ സന്തോഷം തന്നെയാണ് കേട്ടോ ഇതിൻ്റെ ഇടയിൽ. ഇന്ത്യ എൻ്റെ രാജ്യമാണ്. എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ്. ഞാൻ എൻ്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു. സമ്പൂർണവും വൈവിധ്യപൂർണവുമായ അതിൻ്റെ പാരമ്പര്യത്തെ ഞാൻ അഭിമാനം കൊള്ളുന്നു. എൻ്റെ മാതാപിതാക്കളെയും ഗുരുനാഥന്മാരെയും മുതിർന്നവരെയും ഞാൻ ബഹുമാനിക്കും. ഞാൻ എൻ്റെ രാജ്യത്തിൻ്റെയും എൻ്റെ നാട്ടുകാരുടെയും ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടി പ്രയത്നിക്കും. ജയ് ഹിന്ദ്. പിന്നെ അതേപോലെ തന്നെ നമ്മളെ ഇടയിൽ കിൻഷിപ്പിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഫ്രീ വില്ല് എന്ന് പറഞ്ഞിട്ടൊരു സ്ഥാപനമുണ്ട്. അപ്പോൾ അവിടുത്തെ ഫ്രീ വില്ലിലത്തെ സ്റ്റാഫാണ് അവിടെ ഇരിക്കുന്നത്, വലതുസൈഡിലായിരിക്കുന്നത് മുഴുവനും. അപ്പോൾ അവിടുത്തെ ഒരു മെമ്പറാണ്. അതേപോലെ തന്നെ നമ്മൾ അപ്പോൾ അവർ 1-2 വാക്കുകൾ സംസാരിക്കാൻ വേണ്ടിയിട്ട് അതേപോലെ തന്നെ ചെറിയൊരു സംസാരമൊക്കെ പാടിയിട്ട് അതും ഇതിൻ്റെ ഇടയിലൂടെ നടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിനുശേഷം ഇതാ ഒരു മധുരാവാൻ നമുക്ക് ഇപ്രാവശ്യം അത്ര വലിയ പരിപാടി അല്ലാത്തതുകൊണ്ട് തന്നെ
പ്രാവശ്യം ലഡും അതേപോലെ തന്നെ മുട്ടായും മാത്രമേ ഉള്ളൂ. സാധാരണ ഇവിടെ പായസം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു സ്പെഷ്യൽ ഉണ്ടാവലുണ്ട്. പ്രാവശ്യം ചെറുതായിട്ട് നമ്മൾക്ക് എല്ലാവർക്കും ഇതൊരു സന്തോഷമാണല്ലോ എന്ന് വെച്ചിട്ട് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് കഴിക്കാണ്. അപ്പം അതാ ഞങ്ങളെ സിസ്റ്ററാണ് ചേച്ചി ഇതാ ഇങ്ങനെ ഷൈനിച്ച് ലഡു കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മിഠായി ഉണ്ട്, അതും അതിൻ്റെ ഇടയിലൂടെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ അവിടെ സംസാരിക്കുന്നുണ്ട്, ഒക്കെ അതിൻ്റെ ഇടയിലൂടെ ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. ക്ഷണിച്ച് നിൽക്കണം, കഴിച്ചോളൂ. പിന്നെ അതിനുശേഷം ലാസ്റ്റ് നമ്മളെ ഷാഹിൻ മേഡം, അവിടുത്തെ മേഡാണ്, ഫിസിയോതെറാപ്പിസ്റ്റാണ്. അപ്പോൾ ഓരോരുത്തരായിട്ട് ഇതേപോലെ തന്നെ സംസാരിക്കാൻ വേണ്ടിയിട്ട് വേദിയിലേക്ക് വരികയാണ്. പിന്നെ അതിനുശേഷം ഫ്രീ വില്ലത്തെ അവരെ സ്റ്റാഫ് അവരെ വർക്കിന് നേരെ പിന്നെ അതിനുശേഷം ജോയിൻ ചെയ്തിട്ടോ. മേഡം കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞിരുന്നു, കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. ഭയങ്കര കമ്പനി കേട്ടോ. जय हे भारत भाग्य विधाता, पंजाब सिंध गुजरात मराठा द्राविड़ उत्कल बंगा, हिंदी हिमाचल यमुना गंगा उच्चल जलधि तरंगा, तव शुभ नामे जागे, तव शुभ आशीष मागे, सब जयकारा जनगण मंगलदायक तेरे भारत भाग्य विधाता, जय हे जय हे പിന്നെ ഇതാ അതിനുശേഷം ഞങ്ങൾ നല്ല വെയിലായിരുന്നു. പിന്നെ അകത്തേക്ക് കയറിയിരുന്നു കേട്ടോ, കാരണം അവിടെ ഭയങ്കര വെയിലാണ്. പിന്നെ അതിനുശേഷം അവരെ ഒരു ഡാൻസ് അതും ഇതിൻ്റെ ഉള്ളിലായിട്ട് ഒരു ഭയങ്കര ഹാപ്പി ആയിട്ട് അതും കഴിഞ്ഞു കേട്ടോ. അത് അതിൻ്റെ ഇടയിലൂടെ നടക്കുന്നുണ്ടായിരുന്നു.
പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഡാൻസൊക്കെ കഴിഞ്ഞതിന് ശേഷം ലൈം ഓർഡർ ചെയ്തിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ കടയിൽ നിന്ന് അവരെ ഡെലിവറി ഉണ്ടായിരുന്നു. അപ്പോൾ അവരെ കൊണ്ട് തന്നെ ഡെലിവറി ചെയ്യിച്ചു ലൈം. എല്ലാവർക്കും പ്രാവശ്യം എന്താ പറഞ്ഞില്ലേ പായസമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ജസ്റ്റ് നല്ല ചൂടല്ലേന്ന്. അപ്പോൾ എല്ലാവർക്കും കൂടി തണുത്ത ലൈമും കൂടി കുടിച്ചിട്ട് ഞാൻ പിന്നെ അധികം നേരം അവിടെ നിന്നിലോട്ട് ഞാൻ വേഗം തന്നെ ഇറങ്ങി. നമ്മളവിടുത്തെ ഒരു കുട്ടി ഉണ്ടായിരുന്നു, ഉപ്പ പിന്നെ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ പെട്ടെന്ന് തന്നെ അവിടുന്ന് ഇറങ്ങിക്കുന്നു. 2 പ്രോഗ്രാംസും കൂടി ഉണ്ടായിരുന്നു, കല്യാണമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഈ നമ്മൾ ഇന്നത്തെ സ്വാതന്ത്ര്യദിനത്തിൻ്റെ നമ്മൾ കുറച്ച് സന്തോഷങ്ങളും നമ്മൾ ആ ഒരു ഇഷ്ടങ്ങളൊക്കെ ഒന്ന് പങ്കുവെച്ചതാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും അസ്സലാമു അലൈക്കും.